ഷോർനാടത്തക്ക പെരിങ്ങാടിലങ്കയുടെ വലിയ സ്വപ്നമാണ് ഒരു പാലം എന്നത്. 35 കുടുംബങ്ങളാണ് ഈ ഉപദ്വീപിൽ കഴിയുന്നത്. ഇവർക്കാകട്ടെ കടത്തുവള്ളം മാത്രമാണ് ആശ്രയം. പള്ളിക്കലാറിന് കുറുകെ പാലം നിർമ്മിക്കുവാൻ കോവൂർ കുഞ്ഞുമോൻ MLA 8 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഥലം വിട്ടു നൽകാൻ ചിലർ തയ്യാറാകാത്തതാണ് ഇവരുടെ പ്രതിസന്ധിക്ക് കാരണം. ഷോർനാടത്തക്ക ഗ്രാമത്തിലെ പെരിങ്ങാടി എന്ന കൊച്ചു പ്രദേശമാണ് ലങ്ക. 35 കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഗ്രാമീണതയുടെ ഭംഗി ആവോളമുള്ള പ്രദേശമാണിത്. മൂന്നു ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമായതിനാലാണ് പെരിങ്ങാടി ലങ്ക എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുന്നത്തൂർ കരുനാഗപ്പള്ളി താലൂക്കുകൾ അതിർത്തി പങ്കിടുന്ന പെരിങ്ങാടി ലങ്കയ്ക്ക് ഏറെ നാളായുള്ള ഒരു ആവശ്യമുണ്ട്. പള്ളിക്കലാറിന് കുറുകെ ഒരു പാലം. ഇവിടുത്തെ ഈ ചുറ്റളവില് മൂന്ന് സൈഡ് മൂന്ന് ഭാഗങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെടക്കുന്ന ഭാഗമായതുകൊണ്ട് ഇവിടെ ലങ്ക എന്നാണ് എല്ലാവരും പൊതുവെ അറിയപ്പെടുന്നത്. ഇവിടെ പിന്നെ വർഷങ്ങളോളം കൊണ്ട് ഈ പെരിങ്ങാടി വലിയ കടവിൽ പാലത്തിന് വേണ്ടി പല രീതിയിലും ജനങ്ങളും സമ്മർദ്ദം ചെയ്ത് ഇവിടുത്തെ MLA സഹായ സഹകരണത്താലേ അത് ഈ പ്രാവശ്യമെങ്കിലും ഇത് നടത്തി തരാമെന്നുള്ള ഒരു വാക്കാലെ കൊണ്ടുപോവുകയാണ്. ഈ പാലം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ നിവാസികൾക്കും പോയി എല്ലാ ആളുകൾക്കും ഗതാഗത യോഗ്യമാവും എന്നുള്ളതിനെ പറ്റി യാതൊരു തർക്കവുമില്ല. കടത്തുവള്ളം മാത്രമാണ് പെരിങ്ങാടി നിവാസികൾക്ക് ഏക ആശ്രയം. കോവൂർ കുഞ്ഞുമോൻ MLA പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 8 കോടി രൂപ വലിയ തറക്കടവ് പാലത്തിനായി അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഥലം വിട്ടു നൽകാൻ വലിയ തറക്കടവ് നിവാസികളായ ചിലർ തയ്യാറാകാത്തത് പാലത്തിന്റെ നിർമ്മാണം അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുകയാണ്. ഈ വലിയരക്കടയിലെ പാലം കൊണ്ട് ഈ പ്രദേശത്തെയും അന്യപ്രദേശത്തെയും ബഹുമുഖ ആളുകൾക്കും പ്രയോജനപ്പെടുന്ന ഒരു പാലമാണിത്. പെരിങ്ങാടിയിൽ ഒരു 30 ആളോളം താമസമുണ്ട്. അവർക്ക് മാത്രം ഉപകാരപ്പെടുന്ന ഒരു പാലമാണിതെന്ന് ഇതെന്നാണ് വലിയരക്കടവിന് പടിഞ്ഞാറ്റക്കരയുള്ള നിവാസികൾ പറയുന്നത്. അങ്ങനെയല്ല, ഇത് തിരിച്ച് വേറെ രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു. മാലമേൽക്കടവിലൊരു പാലം വന്ന അനുവദിച്ചപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു സംസാരം. അത് അവിടെ പാലമായി കഴിഞ്ഞപ്പോൾ അതിലെ കൂടി ഇപ്പോൾ നമുക്കൊരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ വയ്യാത്ത അത്രയും തിരക്കോടുകൂടി പതാരം മാർക്കറ്റിലും പതാരത്തിലെ ആശുപത്രി, സ്കൂള്, സഹകരണ സംഘങ്ങൾ, മാർക്കറ്റ് എന്നുവേണ്ട സകല സ്ഥാപനങ്ങളും ഉണ്ട് അവിടെ. അവിടെ ഇപ്പോൾ ഞങ്ങൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അന്ന് എതിര് നിന്ന ആളുകളാണ് ഇന്ന് അവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകളും അവിടുത്തെ സഹവാസികളും. അതുപോലെ ഇവിടെയും പെരിങ്ങാടിക്കാർക്ക് മാത്രമായിട്ട് ഇങ്ങനൊരു പാലം അല്ല ഇതുണ്ടായാൽ. ഇത് കരുനാഗപ്പള്ളി, തൊടിയൂര്, വേങ്ങറ, മൈനാഗപ്പള്ളി, ഭരണിക്കാവ്, പതാരം എല്ലാ പ്രദേശത്തോട്ടും യാത്രാ സൗകര്യവും എല്ലാ സൗകര്യങ്ങളും പത്തണങ്ങി കിട്ടുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ ജനങ്ങൾക്കും ഇതിലെ പോകുന്ന വിദ്യാർത്ഥികൾക്കും ആശുപത്രി പോകുന്നവർക്കും കരുനാഗപ്പള്ളി ആശുപത്രി, ഭരണിക്കാവ് ആശുപത്രി, ശാസ്താംകോട്ട ആശുപത്രി ഇതുപോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ പോകുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു പാലമായിരിക്കും ഈ വലിയരക്കടവിൽ. ചെറിയ പാലം മതി, എത്ര വലിയ പാലമൊന്നും ഇവിടെ ആവശ്യമില്ല, എങ്കിലും വാഹനം പോകണം. ആ സൈസ് ഒരു പാലം ഉണ്ടായാൽ ഏറ്റവും നന്നായിരിക്കും. വസ്തു ഏറ്റെടുക്കുന്നതിനുള്ള നടപടി ഉടൻ സ്വീകരിക്കുമെന്ന് കോവൂർ കുഞ്ഞുമോൻ MLA പറഞ്ഞു. പെരിങ്ങാടിക്ക് ഒരു പാലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ന്യൂസ് ബ്യൂറോ, ശാസ്താംകോട്ട.